ബ്രിട്ടീഷുകാരുടെ ഫ്രണ്ട്ലി നേച്ചർ ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫാക്ടറാണോ അല്ലെന്നായിരിക്കും നിങ്ങൾ UK പോകുന്നതിന് മുന്നേ നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടാവുക. ശരിക്കും നിങ്ങൾ അത് യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം അവിടുത്തെ ഫ്രണ്ട്ലി ഇല്ലായ്മ അവരെത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ ബ്രിട്ടീഷുകാർ ഇങ്ങനെ ആവാനുള്ളൊരു കാരണമുണ്ട്. കാരണം ഒരു ലോങ് ഹിസ്റ്ററി, അതായത് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസിനെയും ഡിഫറെൻറ്റ് ഫെയ്ത്തിനെയും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കൾച്ചറിനെയൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് വെൽക്കം ചെയ്തൊരു ലോങ് ഹിസ്റ്ററി UK ഉള്ളത് കൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് ഈ ഫ്രണ്ട്ലി നേച്ചർ വന്നത്. അപ്പോൾ ഈ ഫ്രണ്ട്ലി നേച്ചർ ഇപ്പോൾ നിങ്ങൾ റോഡിൽ വെച്ചൊരു സ്ട്രേഞ്ചറെ കണ്ടാലും അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ ഒരു ഷോപ്പ് കീപ്പറെ കണ്ടാലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി നമ്മൾ ഒരു പുതിയ രാജ്യത്ത് പോകുമ്പോൾ എസ്പെഷ്യലി ഒരു സ്റ്റുഡൻ്റായി പോകുന്ന സമയത്ത് നമ്മളെ ലൈഫിനെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.